نبينا وسيدنا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ثم إلى حضرة سيدنا قطب السلطان إبراهيم بادشاه رضي الله عنه وإلى حضرة ابن أبو طاهر رضي الله عنه وإلى حضرة أم فاطمة رضي الله عنها وإلى حضرة أخت رابية رضي الله عنها ثم إلى حضرة الفاتحة. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. وإلى حضرة سيد إسماعيل رضي الله عنه وسيد إسحاق رضي الله عنه وسيد حسين رضي الله عنه وسيد باقر رضي الله عنه وسيد سارة رضي الله عنها وسيد قاسم رضي الله عنه وسيد صبورة رضي الله عنها وسيد زينب رضي الله عنها وجميع الشهداء كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. استغفروا ربكم إنه كان غفارا. استغفر الله العظيم. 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 جددوا إيمانكم ونفروا قلوبكم فاعلم أنه لا إله إلا الله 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 يا حي يا قيوم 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 الله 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 الله
الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم انت الهادي انت لك ليس الهادي الا هو انت الهادي انت لك ليس الهادي الا هو انت الهادي انت الحق ليس الهادي الا هو انت الهادي انت لك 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 ليس الهادي الا هو الهي انت مقصودي ورلاك مطلوبي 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 الله الله هو الله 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 هو الله احمد الكبير رفاعي يا شيخ الله الله هو الله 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 هو الله احمد الكبير رفاعي مرادي يا مرادي يا مرادي مرادي سيد ابراهيم مرادي مرادي يا مرادي يا مرادي مرادي سيد ابراهيم مرادي ولولا بل شيف بالدماء ليبقى الإند كله في العماء وأجرت الأدى ودينا فيها فما زال الهداية في النماء مرادي مرادي يا مرادي مرادي سيد إبراهيم مرادي على السلطان إبراهيم اسمي لا خير البرية انتمائي مرادي مرادي يا مرادي مرادي سيد إبراهيم مرادي ملد ومالك الذي كرى بتوحيد المؤيد بالسماء قد دمف بزنبر وبرى بأنواع شدائد والله ماي مرادي مرادي يا مرادي مرادي سيد إبراهيم
مرادي وكم من ليلة في تناجيها وكم يوم قضينا بالظلمات وما كانت لدينا كسرات من جريس الخبز أو كوز ماء مرادية مرادية مرادي مرادي سيد إبراهيم مرادي بإجراه سرية بين قوم تغت أمواج غيب السماء دويناه إلى دين النبي فما سمعوا غايب السماء مرادية مرادية مرادي مرادي سيد إبراهيم مرادي فرز نقل يوسي على الأمير فما وجدوا لديهم من إيماء قتل من مجمد حفيرا تركنا في الدماء الأبزماء مرادية مرادية مرادي مرادي سيد إبراهيم مرادي حزمت غدائب الكفار فردا تساقطت الجماع ولا الجماع وعد أسهم جلالي وتشامي فأظلم كل قلب في الغماء مرادية مرادية مرادي مرادي سيد إبراهيم مرادي تركتم بشيف في فلات كأنهم مكاسر الدماء قلبت بعزة المولى فزل سناديد العادي كالإيماء مرادية مرادية مرادي مرادي سيد إبراهيم مرادي أتاني خاليا نمرود قومي وذل العزة كل الكماء جلست على سرير العز دهرا وجل الهند جاءت في اهتمائي مرادية مرادية مرادي مرادي سيد إبراهيم مرادي بلاد الله ترم بين أيدي تقب ذات تكلب في الغماء فأسلم منهم قوم شهيد وقد دخلوا بإذ في إيماء بإذن المصطفى المختار جادي سهيت لذاك فضله في النماء مرادية مرادية مرادي مرادي سيد إبراهيم مرادي للتشريف في الدنيا جميعا للتشريف في أعلى السماء من السلطان إبراهيم هذا إلى عبد تشرف بالسماء مرادية مرادية مرادي مرادي سيد إبراهيم مرادي صلاة ثم تسليم علامة بدا نورا فآدم في الأماء مرادية يا مرادي مرادي سيد إبراهيم مرادي وعالي ثم أصحاب الكرام
ولباشه شديد في الرماي مرادي يا مرادي يا مرادي مرادي سيد إبراهيم مرادي آمين آمين يا رحمن آمين آمين يا رحمن آمين آمين يا رحمن بكتب سيد إبراهيم رحمت رحمت يا رحمن رحمت رحمت يا رحمن رحمت رحمت يا رحمن بكتب سيد إبراهيم آمين آمين يا رحمن آمين آمين يا رحمن آمين آمين يا رحمن بكتب سيد إبراهيم توبن توبن والبشرى توبن توبن والبشرى توبن توبن والبشرى بكتب سيد إبراهيم آمين آمين يا رحمن آمين آمين يا رحمن آمين آمين يا رحمن بكتب سيد إبراهيم النار لاؤك يا رحمن النار لاؤك يا رحمن النار لاؤك يا رحمن بكتب سيد إبراهيم آمين آمين يا رحمن آمين آمين يا رحمن آمين آمين يا رحمن بكتب سيد إبراهيم النار لاؤك يا رحمن النار لاؤك يا رحمن النار لاؤك يا رحمن بكتب عباس الولي آمين آمين يا رحمن آمين آمين يا رحمن آمين آمين يا رحمن بكتب سيد إبراهيم صلوا وسلموا على سيدنا محمد اللهم صل على سيدنا محمد وعلى سيدنا محمد اللهم صل على سيدنا محمد وعلى سيدنا مسلم اللهم صل على سيدنا محمد وعلى سيدنا محمد السلام عليكم ورحمة الله ഇന്ന് ചുരുക്കിയതാണ് ഇന്ന് ഞങ്ങളുടെ മക്കളെ ബുർദ്ധ ഉള്ളതുകൊണ്ട് നമ്മൾ ചുരുക്കിയിട്ടുണ്ട് ഇൻഷാല്ലാ ബുർദ്ധ എല്ലാവരും കേൾക്കണം ഇൻഷാല്ലാ കുറേ ലേറ്റാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നോമ്പ് അനുഷ്ഠിച്ചതിന് ശീനായിട്ടുണ്ട് എല്ലാവരും അതുകൊണ്ട് പെട്ടെന്ന് കടന്നുറങ്ങാൻ വേണ്ടിയാണ് ഇത്രയും ഓതി ഇതൊരു ദുവാ ചെയ്യണം ഇൻഷാല്ലാ ഒരുപാട് ആൾക്ക് ദുവാക്ക് ഉത്തരവാദിത്വം ദുവാക്ക് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് എല്ലാം അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹ്മിനിങ്ങളെ ദുവാനക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരുപാട് മുഹ്മിനിങ്ങളുണ്ട് കാരണം ആ എന്തെല്ലാം ബേജാറും വിഷമങ്ങളും പറഞ്ഞവരുണ്ട് ഈ എർവാണി മജ്ലിസിന് വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ട് നമ്മളെ ചെറിയ പിഞ്ചു പൈതങ്ങൾ ഇവിടെ ബുദ്ധ അവതരിപ്പിക്കുമ്പോൾ ആ ബുദ്ധങ്ങൾ എല്ലാവരും കേൾക്കേണ്ടതും അതിൽ ജവാബ് ചെല്ലേണ്ടതുമാണ് അള്ളാഹുവേ ആ ബുദ്ധ പാടിയ മക്കളെ പോലെ നമ്മളെ മക്കളെല്ലാ മക്കളെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ ദീനിന്റെ മക്കളാക്കി തരട്ടെ ആ ബുദ്ധ പാടിയ മക്കൾ വലിയ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ പഠിക്കാൻ ബുദ്ധിയും ഓർമ്മശക്തിയുള്ള മക്കളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ അതിന് പറഞ്ഞ അയച്ച ഉമ്മമാർക്കും ഉപ്പമാർക്കും എല്ലാം അള്ളാഹു സന്തോഷവും റായത്തും കൊടുക്കണേ അള്ളാഹു റഹ്മാനെ മക്കളെ നല്ല ജീവിതം മക്കളെ നല്ല റായത്തിലാകണം എന്നുള്ള ചിന്തയോടെ ആ പറഞ്ഞയച്ച മക്കളെ ഉമ്മയും ഉപ്പയും കുടുംബവും അള്ളാഹു വലിയ വർക്കത്തിലാകി തരുമാ
മാറാകട്ടെ. സന്തോഷമുള്ള ജീവിതം നൽകണേ അള്ളാ. റഹ്മാന ബേക്കറിയിൽ കച്ചവടം കിട്ടാൻ വേണ്ടി റഹ്മാനായ റബ്ബ് ഒരു കുട്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിന്റെ ഉമ്മയും ഉപ്പയും ബാംഗ്ലൂരിലാണ്. ഈ നാട്ടിൽപ്പെട്ട കുട്ടിയാണ്. റഹ്മാനായ റബ്ബെ ഉമ്മാനിയും ഉപ്പാന്റെ കച്ചവടത്തിന് വലിയ ലാഭവും ബർക്കത്തും കൊടുക്കണേ അള്ളാ. സന്തോഷം കൊടുക്കണേ അള്ളാ. ഈ മജ്ലിസിൽ അവർ കാണുകയാണ്. ഈ മജ്ലിസിൽ അവർ ഇരുന്നിട്ടുണ്ട് റബ്ബേ. എല്ലാ ബിസിനസ്സിലും വലിയ ബർക്കത്തും മൈസിലും നൽകണേ റഹ്മാനെ. ആ മക്കളെല്ലാം നിസ്വാലിഹികളാക്കണേ അള്ളാ. നല്ല പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ നീ ആക്കണേ അള്ളാ. ദീനിന്റെ മക്കളാക്കണേ അള്ളാ. പിന്നെ ശാന്തികോട് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ മജ്ലിസ് ഇരുന്നിട്ടുണ്ട്. അള്ളാഹുവേ നല്ലൊരു പ്രവർത്തകനാണ്. നാട്ടിലെ നന്മക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നവനാണ്. അള്ളാഹുവേ അദ്ദേഹത്തിന്റെ എല്ലാ ഉദ്ദേശങ്ങളെ പൂർത്തിയാക്കി കൊടുക്കണേ അള്ളാ. അദ്ദേഹം തുടങ്ങി വെച്ച എല്ലാ പദ്ധതികളെയും നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ മക്കളെ സ്വാലിഹികളാക്കണേ അള്ളാ. ഇസ്സത്തിന്റെ മക്കൾ സന്തോഷത്തിന്റെ മക്കളാക്കണേ റഹ്മാനെ. റഹ്മാനായ റബ്ബിന്റെ മോന് 100% പാസ്സാണ്, മാർക്കാണ്. അള്ളാഹുവേ വലിയ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ആ മക്കളെ നീ ഇസ്സത്തിലും സന്തോഷത്തിലും നീ ആക്കണേ അള്ളാ. അതുപോലെ അമീർ ഇർജില എന്ന് പറയുന്ന ഒരു സഹോദരൻ പണി കിട്ടാൻ വേണ്ടി ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ ഈ മജ്ലിസിൽ ഇരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ ബേജാറും വിഷമം നീ അറിയുന്നവനാണ്, കാണുന്നവനാണ് റഹ്മാനെ. ഒരു ചതിയിൽ നീ പടുത്തി കളയണ്ട, ഒരു കുടുക്കിലും നീ കുടുങ്ങി കളയണ്ട. നല്ല സന്തോഷത്തിന്റെ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ നീ ആക്കണേ റഹ്മാനെ. അള്ളാഹുവേ നല്ല ജോലി കൊടുക്കണേ അള്ളാ, ജോലി കൊടുക്കണേ റഹ്മാനെ. ഖലീൽ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു സഹോദരൻ കാല് വേദനയായിരുന്നു. ഇവിടെ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. കാല് കുറച്ചും വേദന കുറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയിച്ചത്. അള്ളാഹുവേ ഈ മജ്ലിസിന്റെ വർക്കത്ത് കൊണ്ട് ശിഫ കൊടുക്കണേ അള്ളാ, ശിഫ കൊടുക്കണേ അള്ളാ, ശിഫ കൊടുക്കണേ അള്ളാ. പിന്നെ ഒരു സഹോദരി കയ്യും കാലെല്ലാം വേദനയാണ്. അള്ളാഹുവേ സഹോദരിയുടെ എല്ലാ രോഗം നീ മാറ്റി കൊടുക്കണം റഹ്മാനെ. സന്തോഷത്തിന്റെ ജീവിതം കൊടുക്കണേ അള്ളാ. റഹ്മാനായ റബ്ബേ, എന്റെ നാട്ടിൽപ്പെട്ട യൂസുച്ചാന്റെ മകൻ മോനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഉമ്മാക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഉമ്മ ഓപ്പറേഷൻ ചെയ്ത് മംഗലാപുരം ഹോസ്പിറ്റലിലാണ്. അല്ലാ, എന്ത് രോഗമാണ് നിനക്കറിയാമല്ല. ഡോക്ടർമാർ എന്ത് രോഗത്തിന്റെ പേര് പറഞ്ഞാലും നീ ഒരു രോഗത്തിന്റെ പേര് പറയാത്ത റബ്ബല്ലേ. ഒരു രോഗത്തിന്റെ പേര് ഇതുവരെ നീ പറഞ്ഞില്ലല്ലോ അല്ലാ. നിന്റെ ഖുർആനിൽ ഇല്ലല്ലോ അല്ലാ. ഡോക്ടർമാർ പറയുന്ന പേരല്ലേ, ഞങ്ങളെ പേടിപ്പിക്കുന്ന പേടിയല്ലേ, പേടിപ്പിക്കുന്ന ഒരു പേരാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാക്കണേ അല്ലാ, ആ ഉമ്മാക്ക് നീ ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. റഹ്മാനെ ആ ഉമ്മാക്ക് ഇവിടുത്തെ മജ്ലിസിൽ വരാനും കൂടാനും നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ മകന്റെ സന്തോഷം കാണാൻ, ആ മകനിക്ക് ഒരു കല്യാണം കഴിച്ച് ഒരു മരുമോളെ കൊണ്ടുവരാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ മോനുവിന്റെ ഉപ്പ യൂസുച്ച നല്ലൊരു മനുഷ്യനായിരുന്നു. എപ്പോഴും എവിടെ കണ്ടാലും എവിടെ കണ്ടാലും പറയുമായിരുന്നു, ഉസ്താദെ ദ്വാരക്കണേ. അദ്ദേഹത്തിന്റെ മകൻ ഗൾഫിൽ പോയ സമയത്ത് ആ മകനിക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറയുമായിരുന്നു, ഉസ്താദേ ഉസ്താദേ എന്റെ മകനിക്ക് വേണ്ടി ദ്വാരക്കണേ. പള്ളിയിൽ കണ്ടാൽ ദ്വാരക്കണേ, എവിടെ കണ്ടാലും എൻ്റെ മകനിക്ക് ദ്വാരക്കണേ. എൻ്റെ മകൻ എൻ്റെ മകൻ എൻ്റെ മകൻ എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നൊരു ബാപ്പയായിരുന്നു. പെട്ടെന്ന് മരണപ്പെട്ടു പോയി അല്ലാ. അദ്ദേഹത്തിൻ്റെ കബർ സ്വർഗത്തിലാക്കണേ അല്ലാ. ഇസ്സത്തിൻ്റെ കബറാക്കണേ അല്ലാ. സന്തോഷത്തിൻ്റെ കബറാക്കണേ അല്ലാ. അവിടുത്തെ മകൻ വന്നിട്ട് ദ്വാരക്കാൻ വേണ്ടി പിരിഞ്ഞപ്പോ ഈ പറഞ്ഞ പറഞ്ഞവരും ഈ ദ്വാരക്കുന്നതും മാമീൻ പറയുന്നെന്റെ മൊയ്ബീങ്ങളും അല്ലാ അദ്ദേഹത്തിന്റെ കബറിലേക്കൊന്ന് കാണിച്ചു കൊടുക്കണേ അല്ലാ, കാണിച്ചു കൊടുക്കണേ അല്ലാ. കണ്ടെത്താതെ ദൂരമുള്ള വിശാലമായ കബറാക്കി കൊടുക്കണേ അല്ലാ, ആക്കി കൊടുക്കണേ അല്ലാ. ഇത് ടൈം പാസ് ആക്കുന്ന ഒരു അമലാക്കി മാറ്റണേ അല്ലാ. ആ ഉമ്മാക്ക് നല്ല പരിപൂർണ സുഖം കിട്ടിയിട്ടുണ്ടെന്ന് പറയാനുള്ള ഭാഗ്യം നൽകണേ. പിന്നെ
ഈ സുവാക്ക എന്ന് പറയുന്ന നമ്മളെ ഉള്ളാള ഭാഗത്ത് ആലടക്ക എന്ന് പറയുന്ന സ്ഥലത്താണ്, അല്ല കോടി എന്ന് പറയുന്ന സ്ഥലത്താണ്. 10 കൊല്ലമായി ഇവിടുത്തെ മജ്ലിസിലേക്ക് വരുന്നവരാണ്, ബസ്സാക്കി വരുന്നവരാണ്, മജ്ലിസുമായി നല്ല ബന്ധമുള്ളവരാണ്. ആര്യക്കാരന്റെ മകനിക്ക് ഒരു 10 ദിവസമായി പനിയാണ്, അല്ലാ മാറുന്നില്ല. ഈ മജ്ലിസിൽ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് റബ്ബേ. അല്ലാ 3 ദിവസം ഈ മജ്ലിസിന്റെ വർക്കത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പരിരോഗം മാറ്റണേ. സത്താർ എന്ന് പറയുന്ന മകനാണ്, ഷിഫാകല്ലാ. നല്ല മക്കളാണ് റബ്ബേ, ഇവിടത്തേക്ക് കുത്തിപ്പിയത്തിന് വന്നിരിക്കുന്നവരാണ്. ഇവിടത്തെ മജ്ലിസ് കഴിഞ്ഞിട്ട് രാത്രി 2 മണിക്ക് ഇവിടത്തെ കുത്തിപ്പിയത്തിന് ഇരുന്നിട്ട് 3-4 മണിയാകുമ്പോ പോകുന്നവരാണ്. അള്ള ചെറുപ്പക്കാരാണ്, നല്ല നല്ല ഉള്ളാളത്തിൽപ്പെട്ട നല്ല നല്ല ചെറുപ്പക്കാരാണ്, അള്ള അധ്വാനിക്കുന്ന ചെറുപ്പക്കാരാണ്. ഇവിടത്തെ മജ്ലിസിലേക്ക് വന്നിരിക്കുന്നു. അവർ ഏർവാടി മജ്ലിസ് ആഴ്ചയാഴ്ച വീട്ടിൽ നടത്തുകയാണ്. അല്ലാ അല്ലാ 20, 21, 22, 23, 25 വയസ്സിന്റെ ചെറുപ്പക്കാരാണ്. നന്നാക്കണേ അല്ലാ, നന്നാക്കണേ അല്ലാ. കാലം വളരെ മോശമാണ്, അല്ലാ കാലത്തിലുള്ള ജനങ്ങൾ മോശപ്പെട്ടിട്ടുണ്ട്. അല്ലാ കാവൽ നൽകണേ. ഈ ദിവസത്തിന്റെ വർക്കത്ത് കൊണ്ട് എത്രയെത്ര ആൾക്കാരുടെ ദുബായാണ് നീ സ്വീകരിച്ചത്. അല്ലാ ഈ 10-ന്റെ അന്ന് ഒരുപാട് അമൽ ചെയ്യേണ്ടതുണ്ട്. ഇന്ന് ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇന്ന് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അടുത്ത കൊല്ലം ഈ 10 ആകുമ്പോ നമ്മൾക്ക് അള്ളാഹു നൽകട്ടെ, നമ്മൾക്ക് ദീർഘായുസ് നൽകട്ടെ, നല്ല ആഫിയത്തുള്ള നൽകട്ടെ. ഈ കണ്ടവരും ഇട് കൂടിയവരും നമ്മളുമായി ബന്ധമുള്ളവരും എല്ലാം ദീർഘായുസും ആഫിയത്തും അള്ളാഹു പിറന്ന കൊല്ലം കാണാൻ തൗഫീഖ് നൽകട്ടെ, സന്തോഷം നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ, അല്ലാഹ് നൽകട്ടെ. അല്ലാ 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 നീ കാരുണ്യവനാണ്. അല്ലാഹനോട് ചോദിച്ചോളൂ ഇന്ന് രാത്രി, ഇന്ന് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, കുറച്ചോ ഒന്നും ചോദിക്കണ്ട, വേണ്ടത്ര ചോദിച്ചോ. അല്ലാന്റെ ഖജനാവ് വലുതാണ്. അല്ലാഹു ഇത്ര കൊല്ലം തന്നില്ലേ, എല്ലാം അല്ലാഹ് തന്നത് കുറച്ച് കുറച്ചമായിട്ടല്ലേ, ഇന്നും കൂടുതൽ തരാൻ വേണ്ടി അല്ലാഹനോട് ദ്വാരക്കണേ. ആമീൻ പറയണേ. എല്ലാം നീയത്ത് വെച്ചോ, അല്ല തന്നിട്ടുണ്ട്, അല്ല തരുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല. അല്ല തരുകയാണ്, തരുകയാണ്, അത് ആസമുറിയണ്ട. നല്ല നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം. അല്ല ഇവിടെ മജ്ലിസ് നടത്താൻ വേണ്ടി, ഇവിടെ ദഫ് പഠിക്കാൻ വേണ്ടി, ഇവിടെ ബുർദ പഠിക്കാൻ വേണ്ടി വരുന്ന ഒരുപാട് മക്കളുണ്ട്. ചെറിയ ചെറിയ പിഞ്ചു പൈതങ്ങളാണ്. അല്ലാ അവരെ നീയത്തെന്താണ് റബ്ബേ? അല്ല ഗ്രൗണ്ടിൽ പോയി കളിക്കുന്ന മക്കളാണ്, അല്ല തോട്ടിൽ പോയി കളിക്കേണ്ട മക്കള് ബുർദ പഠിക്കാൻ വേണ്ടി വരികയാണ്. റഹ്മാനെ നന്നാക്കണേ. അല്ലാ ഉമ്മാക്കുപ്പാക്കനുസരിക്കുന്ന മക്കളാക്കണേ. ചെറുപ്പത്തിൽ തന്നെ നല്ല ബുദ്ധി പഠിപ്പിച്ചാൽ ആ മക്കള് വലുതാകുമ്പോ നല്ല ബുദ്ധിയിലാണ്, നല്ല ബുദ്ധിയിലാണ്. ഈ ചെറിയ പ്രായത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ മതി പാടുമ്പോ, മതി പാടുകയാണ്, മതി പാടുകയാണ്, അത് മനസ്സിലേക്ക് തറച്ചു പോയാൽ ആ മക്കള് പിന്നെ തമ്മാടിയല്ല. ആ മക്കൾക്ക് അല്ലാഹു ഇൽമു വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്, വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്, അവരെ പ്രകാശിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളെ അതിന് സപ്പോർട്ട് ചെയ്തോ, അല്ലാ കൈവിടില്ല. അതുപോലെ തന്നെ ദുആനക്കാൻ വേണ്ടി ഏൽപ്പിച്ച അല്ലാ കാസർഗോഡ് പതിയെടുക്കയിൽപ്പെട്ട ഒരു സഹോദരി, അത്രയോ കുൽഹുവല്ലാ സൂറത്ത് ഓതിയിട്ടുണ്ട്, ദിക്റു ചൊല്ലിയിട്ടുണ്ട്, പരിശുദ്ധമായ യാസീൻ ഓതിയിട്ടുണ്ട്. ഇച്ചാന്റെ കാര്യം ഒന്ന് ശരിയാകാൻ വേണ്ടി, ആങ്ങളന്റെ കാര്യം ശരിയാകാൻ വേണ്ടി, ഉമ്മാന്റെ കൈവേദന മാറാൻ വേണ്ടി ഇവിടെ ദുആനക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. അല്ലാ ഷിഫാകല്ലാ, ഷിഫാകല്ലാ, ഷിഫാകല്ലാ.
Ichad Jastenda, and Allah, Angle Gadi, and the Eter Gale, Allah, where he put the Mudumakala, Allah, Sando Shamakale. അതുപോലെ തന്നെ ആലങ്കാരിൽ നിന്നൊരു സഹോദരി ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, യാസീൻ ഓതിയിട്ടുണ്ട്, പുതു സെട്ടാവാൻ വേണ്ടി, മകൾക്കൊരു പുതു സെട്ടാവാൻ വേണ്ടി, ആ ഉമ്മ ദുആരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് സഹോദരിയാണ്. അല്ലാ അല്ലാ, എന്റെ സഹോദരിമാർ എന്റെ ഉമ്മമാരെ ടെൻഷനാക്കണ്ട, നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങളെ പെൺമക്കളെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും പേടിക്കേണ്ടതില്ല, അല്ലാ കണക്കാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഈ മജ്ലിസിന്റെ കാരണം കൊണ്ട് പൊതു പെട്ടെന്ന് സെട്ടായി പോകും കേട്ടോ. നിങ്ങൾ ടെൻഷനാക്കണ്ട, നിങ്ങൾ പ്രശ്നമാക്കണ്ട, അത് നല്ലൊരു പുതിയ ആപ്പിളയുണ്ട് ഉമ്മ അല്ലാ എത്തിക്കുകയാണ്, അല്ലാ എത്തിക്കുകയാണ്. ഒരു അല്ലാ ഒരു പെൺമക്കളെ കാര്യത്തിൽ ഒരു ഉമ്മ മാറി ബേജാറാക്കണ്ട, ടെൻഷനാക്കണ്ട. നിങ്ങൾ ഷുഗർ വന്നു പോകും, ബി പി വന്നു പോകും, പല രോഗങ്ങൾ വന്നു പോകും, നിങ്ങൾ ടെൻഷൻ ചെയ്യണ്ട, നിങ്ങൾ ബേജാറാവണ്ട, അല്ലാനെ മറന്നു കളിക്കണ്ട. അല്ലാ തിരുകയാണ്, അല്ലാ ഒരാളെയും വിടുന്നതല്ല, അല്ലാ നല്ല അല്ലാ കാരും ഇവിടെ പാപ്പത്ത് നിൽക്കണ്ട, അല്ലാക്ക് ആസയില്ല, അല്ലാഹു ഇസ്സത്താണ് വേണ്ടത്, അല്ലാഹു വലിയ ഇസ്സത്ത് വേണം കേട്ടോ. ആ ഇസ്സത്തിൽ അല്ലാഹു വലിയ ഇസ്സത്താണ്, നമ്മൾ ഇസ്സത്തായാൽ അല്ലാഹു ഇസ്സത്താണ്. പ്രിയമുള്ളവരെ, അല്ലാ ഒരാളും ബുദ്ധിമുട്ടാക്കൂല. അതുപോലെ ഈ ശ്രമങ്ങളിൽ നിന്ന് അല്ലാ അല്ലാ ആയിരം ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ടുണ്ട്. സുബ്ഹാനല്ലാ, ഖുൽ ഹുവല്ലാ സൂറത്ത് ആയിരം പ്രാവശ്യം ഓതിയിട്ടുണ്ട്. ഒരു ഖുൽ ഹുവല്ലാ ഓതിയാൽ ഒരു ഖത്തത്തിന്റെ കൂലി ഉണ്ടെങ്കിൽ അല്ലാ ആയിരം ഖുൽ ഹുവല്ലാ സൂറത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ എത്ര ഖത്തമാണ്, എത്ര ഖത്തമാണ്. അല്ലാ അല്ലാ, ആ സഹോദരിയുടെ ഭർത്താവിനേക്കും അവിടുത്തെ രണ്ട് പെൺമക്കൾക്കും അവിടുത്തെ ഒരാനുമകരിക്കും ആരോഗ്യവും ആഫ്യത്ത് കിട്ടാൻ വേണ്ടിയാണ്. അല്ലാ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നിന്റെ ഖുർആനാണ്, നിന്റെ ഖുർആനാണ് അല്ലാഹു. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദാണ് നബിയേ, പറയു നബിയേ, അല്ലാഹു ഒരുവനാണ് നബിയേ എന്നുള്ള ഒരു വാക്കാണ് ആ ഖുൽ ഹുവല്ലല്ലേ ഓതിയത്. അല്ലാ നീ കബൂലാക്കണേ അല്ലാ, അല്ലാ നീ അല്ലാവേ അവിടുത്തെ രണ്ട് പെൺമക്കളെ കെട്ടിച്ചിട്ടുണ്ട്, അവർക്ക് നീ ആരോഗ്യം കൊടുക്കണേ, ഭർത്താവിന്റെ കുടുംബത്തിലേക്ക് വേണ്ടപ്പെട്ടവളാകണേ, ഭാര്യ ഭർത്താക്കന്മാർ നല്ല സ്നേഹത്തിലാക്കണേ, ഇസ്സത്തിലാക്കണേ അല്ലാ. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയാണ്. പഠിച്ചവനെ, ഞങ്ങളെ മജ്ലിസിന് ഒരുപാട് ആൾക്കാരുണ്ട് അല്ലാ, ഈ മജ്ലിസിനെ കാത്തുന്നവരാണ് റഹ്മാനെ. അല്ലാ ഇരുന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, മുട്ടുവളയുന്നില്ല, സ്റ്റൂലിരുന്നവരുണ്ട്, കസാലിരുന്നവരുണ്ട്, തായിരുന്നവരുണ്ട്, മൊള്ളിരുന്നവരുണ്ട്, നിന്നവരുണ്ട്. അല്ലാ അവർക്ക് നീ ആരോഗ്യം നൽകണേ, ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ നീ പരാജയത്തിലാങ്ങണ്ട, ഞങ്ങളെ ഈ കൂട്ടത്തിൽ ഒരുപാട് സഹോദരിമാരുണ്ട്, ഗർഭിണികളുണ്ട് അല്ലാ. റബ്ബേ ആ ഗർഭിണികളെ സുഖപ്രസവം കൊടുക്കണേ അല്ലാ, സന്തോഷത്തിന്റെ പ്രസവം കൊടുക്കണേ അല്ലാ, അവർക്ക് ഇഷ്ടപ്പെട്ട മക്കളെ അവർക്ക് നീ കൊടുക്കണേ അല്ലാ. അവരെ മനസ്സെന്ത് പറയുന്നു, ആ മനസ്സിനനുസരിച്ച് നീ മക്കളെ കൊടുക്കണം അല്ലാ. ആണാണ് അവർക്ക് ഇഷ്ടമാണെങ്കിൽ ആണുങ്ങൾ മക്കളെ കൊടുക്കണം, പെൺമക്കളാണ് ഇഷ്ടമാണെങ്കിൽ പെൺമക്കളെ കൊടുക്കണം അല്ലാ. റഹ്മാനായ എല്ലാം പെണ്ണാണ്, ഒരു ആൺകുട്ടി വേണമെന്ന് ആശിക്കുന്നവരുണ്ട്. കൊടുക്കണേ അല്ലാ, കൊടുക്കണേ അല്ലാ, കൊടുക്കണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, ഞങ്ങളെ ചെറുപ്പക്കാരെ നന്നാക്കണേ, ഞങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാ.
ഞങ്ങളെ എവിടെ നീ പരാജയത്തിലാക്കല്ല, ഞങ്ങളെ ഇസ്സത്തിലും സന്തോഷത്തിലും നീ ആക്കണം റഹ്മാനെ. അല്ലാ അല്ലാ, നിർവാണി ഇബ്രാഹിമിന്റെ രോഗം മാറ്റി കൊടുക്കണം, ശിഫ നൽകണം, റായത്തിന്റെ നൽകി ജീവിതം നൽകണം, ഭാര്യ മക്കളെ പോറ്റാനുള്ള വഴികളും മാർഗങ്ങളും തുറന്നു കൊടുക്കണേ. അല്ലാ, കുമ്പറത്തിൽ നിന്നൊരു സഹോദരി ഉമ്മ ഔവമ്മ എന്ന് പറയുന്ന സഹോദരിക്ക് സുഖമില്ല, കൊറോണ എന്നാണ് പറഞ്ഞത്. ശിവ കൊടുക്കണേ അല്ലാ, ശിവ കൊടുക്കണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങളെല്ലാ ദുആനും നീ സ്വീകരിക്കണം അല്ലാ, ഞങ്ങളെ നീ പരാജയത്തിലാക്കണ്ട. റഹ്മാനെ ബോളിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലാ ഒരു ചെറുപ്പക്കാരനെ കാര്യം പറഞ്ഞല്ലോ, ഒരു ചെറുപ്പക്കാരനെ കാര്യം പറഞ്ഞല്ലോ. ആ ചെറുപ്പകൻ ജയിലിൽ നിന്ന് മോചിതനായിട്ടുണ്ട്. ഏർവാടി മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ടാണ്, മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ടാണ്. അല്ലാ അല്ലാ, നീ മോചിപ്പിച്ചത് ഈ ഏർവാടി മജ്ലിസിന്റെ കാരണം കൊണ്ടാണ്. മൂന്നാഴ്ച മജ്ലിസിരുന്നപ്പോ ആ മകൻ എവിടെയാണ്, നാലഞ്ച് മാസമായി എവിടെ, അല്ലാഹുവെ ജയിലായിരുന്നു, മോചിപ്പിച്ചു അല്ലാ. അവിടെ ഒരു ഏർവാടി മജ്ലിസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, നീ കബൂലാക്കണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ, റായത്തിന്റെ ജീവിതം നൽകണം അല്ലാ, ഞങ്ങളെ നിരക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ ജൽ ജമ്മന അദാ ജമ്മം മഹ്റൂമ വതവറുഖന ബദീ തവറുഖം മസൂമ വലാ തജൽമാന ശഖിയൻ മദ്റൂദൻ വലാ മഹ്റൂമ آمين برحمتك يا ارحم الراحمين صلى الله عليه وسلم واخر دعوانا ان الحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى صلي على محمد يا ربي صلي عليه وسلم.